ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ മൈ ഗ്രാനി സ്പെഷ്യൽ. ഇന്ന് ഞാൻ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമുള്ളതും എന്നാൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്, സ്നോ വൈറ്റ് പുഡിങ്ങാണ് ഇവിടെ പ്രസൻറ്റ് ചെയ്യുന്നത്. സ്നോ വൈറ്റ് പുഡിങ് ഉണ്ടാക്കാനായിട്ട് 1 കപ്പ് പഞ്ചസാര, 3 കോഴിമുട്ട, 250 മില്ലി പാല്, പിന്നെ കുറച്ച് 1/4 ടീസ്പൂൺ വാനില എസൻസും 1 ഡ്രോപ്പ് റോസ് എസൻസും. എഗ് വൈറ്റ് നമ്മൾ നല്ലപോലെ ബീറ്റർ വെച്ച് അടിച്ച് സ്റ്റിഫാക്കണം. എഗ് വൈറ്റ് അടിക്കുന്നതിൻ്റെ കൂടെ ഒരു 2 സ്പൂണ് പഞ്ചസാര, പൊടിച്ച പഞ്ചസാര ചേർത്ത് നല്ലപോലെ സ്റ്റിഫാക്കണം. പൊടിച്ച പഞ്ചസാര ചേർത്ത് അടിച്ച എഗ് വൈറ്റിലേക്ക് ഒരൊറ്റ ഡ്രോപ്പ് റോസ് എസൻസ് ചേർത്ത് ഒന്നും കൂടെ അടിക്കണം. സ്റ്റിഫാക്കിയ എഗ് വൈറ്റ് ഞാൻ കേക്ക് ബേക്ക് ചെയ്യുന്ന ഒരു ഡിഷിലേക്ക് മാറ്റി ഇനി ഒരു 5 മിനിറ്റ് ബേക്ക് ചെയ്യാനായിട്ട് പോവുക. മാറ്റിയ എഗ് വൈറ്റ് ഒരു 5 മിനിറ്റ് നേരം പ്രീഹീറ്റ് ചെയ്ത അവനിലേക്ക് വെക്കുക. എഗ് യോക്കിൻ്റെ കൂടെ 1/4 ലിറ്റർ പാലും ഒരു 8 സ്പൂണ് പഞ്ചസാര മധുരത്തിനാവശ്യമായിട്ട്, 1, 2, 3, 4, 5, 6, 7, 8 ഇതും കൂടെ ചേർത്ത് ഡബിൾ ബോയിലിംഗ് രീതിയിൽ നമുക്ക് ഇത് കുറുക്കി കസ്റ്റർഡ് ഉണ്ടാക്കണം. ഇനിയും ഇത് ഓഫ് ചെയ്ത് വാങ്ങി വെക്കാം. ഇതിൻ്റെ കൺസിസ്റ്റൻസി ഈ പരുവമാകുമ്പോഴാണ് നമുക്ക് നിർത്തേണ്ടത്. നമ്മൾ ബേക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന വൈറ്റ് ഇതിൻ്റെ കസ്റ്റർഡിൻ്റെ മുകളിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് 2 മണിക്കൂർ തണുപ്പിച്ചതിന് ശേഷം സ്നോ വൈറ്റ് പുഡിങ് ഉപയോഗിക്കാം. ഇപ്പോൾ നമ്മുടെ പുഡിങ് റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് എങ്ങനെയാണ് സെർവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കാം. സ്നോ വൈറ്റ് പുഡിങ് റെഡിയായി. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും കൂടെ ഇട്ടിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഇത് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുവാൻ